ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് താഴ്ഭാഗത്തേക്ക് വീണു പോയ ആൾ പോയി കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു പോകുള്ളൂ. കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് സ്റ്റേഷൻ അത് അറിയപ്പെടുന്നു. ഇത് ഭയങ്കര ഹൈറ്റിലാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. ഇതിന്റെ ഹൈറ്റ് അറിയണമെങ്കിൽ നമ്മൾ ഈ ഒരു ലിഫ്റ്റ് നോക്കണം. ഇത് പ്രളയം വന്നപ്പോൾ പൊളിഞ്ഞതാണെന്ന് കേട്ടോ. ആ പാലം ഈ മരത്തിന്റെ പകുതിയോളം വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാധനം കണ്ടില്ലേ, ഇത് ഫേസ് ടു ഫേസ് ആയിട്ടുള്ള ഈ പാറേന്റെ ഷേപ്പ് ഒരു മുഖത്തിൻ്റെതും പിന്നെ ഒരാൾ ഇങ്ങോട്ടും കൂടെ നിൽക്കുമ്പോൾ ഫേസ് ടു ഫേസ് ആയിട്ട് നമുക്ക് ആ ഒരു പിക്ക് കിട്ടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതുകൊണ്ടാ മൂക്കും മൂക്കും, വായും വായും, കണ്ണും കണ്ണും, താടിയും താടിയും. വെൽക്കം ബാക്ക് ടു ചാനൽ. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഒരു ചുരത്തിൻ്റെ മുകളിലാണ്. നമ്മളിപ്പോൾ പോകുന്നത് ഉരക്കുഴി വാട്ടർഫോൾസിലേക്കാണ്. പകുതി വഴിക്കൽ നമ്മൾ എത്തി നിൽക്കുന്നുണ്ട്. ഇവിടുന്ന് എത്ര കിലോമീറ്റർ? 14 കിലോമീറ്റർ. ഒരു അരമണിക്കൂറിൻ്റെ യാത്ര ഇനിയും ഉണ്ട് നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ അവിടെ ഒരു പവർ സ്റ്റേഷനാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ പുറകിൽ കാണുന്നത് ചുരമാണ്. ചുരത്തിൻ്റെ ആ ഒരു സൈഡിലാണ് നമ്മളിപ്പോൾ ചുരത്തിൻ്റെ സൈഡിലാണ് ഞങ്ങൾ നോക്കി. അടിപൊളി വ്യൂ ആണ് കേട്ടോ. അവിടെ നിന്ന് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതിനെക്കാട്ടി രസമുള്ള വെള്ളച്ചാട്ടം കാണാൻ നമുക്കിനി പോവാം. അപ്പോൾ നമുക്കിനി വൈകിപ്പിക്കേണ്ട നേരെ വാട്ടർഫോളിൻ്റെ അടുത്തേക്ക് പോവാം. അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പ്രാന്ത് സൂര്യനോ പുഴോ ക്ഷമിക്കുന്നല്ല, പ്രാന്ത് ഒന്നുമല്ല. ഈ യാത്രേൻ്റെ ആദ്യത്തെ പാർട്ട് നമ്മൾ ഇതിൽ സജഷൻ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണാത്തവർ നേരെ പോയി കാണുക. ഇത് നമ്മുടെ യാത്രയുടെ രണ്ടാമത്തെ പാർട്ടാണ്. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് അങ്ങനെ ഒരു പടിപാളിയ പാർട്ടാണ്. പടിപാളിയ പാർട്ട്. അപ്പോൾ ഞങ്ങളിതേ കക്കയം ഡാമിൻ്റെ ഉള്ളിലെത്തി. എന്നിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ വെള്ളച്ചാട്ടം ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. ആരും ഇല്ലെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഫാമിലിയാണ് തോന്നുന്നു. നമ്മുടെ പുറകിലുണ്ട്. വഴിക്കൊന്നും ആരുമില്ല. ടിക്കറ്റ് 20, പാസ് 40. ഓക്കെ, അങ്ങനെ അപ്പോൾ ടോട്ടൽ 60 രൂപ. ഒരാൾക്ക് 60 രൂപ. വരുന്ന സ്ഥലങ്ങളൊക്കെ അടിപൊളി കേട്ടോ. കാര്യം എന്താ വ്യൂ. അവിടെ നിന്നോ അടിപൊളി പറഞ്ഞിട്ട്. പിന്നെ ഇവിടേക്ക് വരുന്ന വഴി ഭയങ്കര ഡേഞ്ചർ ആണ് കേട്ടോ. വണ്ടി ഓടിച്ചു വരുന്ന വഴി കാരണം ഉരുൾപൊട്ടലിന് ഇതുകൊണ്ടെല്ലാം പൊളിഞ്ഞു കിടക്കുന്ന റോഡായിരുന്നു. അവിടെ ഓടിച്ചു തരാൻ കുറച്ച് പണി പെട്ടു. പക്ഷെ കുഴപ്പമില്ല. എന്നാലും ഈ പ്രകൃതി ഭംഗിയെല്ലാം കൂടെ ആസ്വദിച്ചുകൊണ്ടേ ഞങ്ങൾ ഇങ്ങനെ വന്നു. ആ റൂട്ട് വഴി നോക്കിയാൽ നമ്മൾ പോകുന്ന വഴി. ഞങ്ങൾ ആദ്യമായിട്ട് കേട്ടോ കക്കയം വരുന്നത്. നല്ല രസമുണ്ട്. നല്ല എന്താ നിശബ്ദമായ സ്ഥലം. പക്ഷേ നിശബ്ദമായി പറഞ്ഞാൽ വലിയ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത സ്ഥലം. നമ്മളിങ്ങനെ നടന്നു പോവാ. ആ സമയത്ത് പുലി വന്നിട്ട് ചാടി നമ്മളെ മുന്നിൽ നിന്ന് മറ്റേ പുലിമുരുക്ക് ഫിലിമത്തൊക്കെ പോലെ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്ന് നമ്മൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, ബാക്കിയൊക്കെ ചെയ്തോളും. അത് ചെയ്തോളും ഒക്കെ. വഴികൾ എന്ന് പറഞ്ഞാൽ നല്ല ചെറിയ തണുപ്പുണ്ട്. നടക്കാൻ നല്ല രസമുണ്ട്. ഇടയ്ക്ക് നല്ല ചെറിയ കാറ്റ് വീശുന്നുണ്ട്. അടിപൊളി. ഇനി മൊത്തം ഓഫ് റോഡാണ്. ഇത്രയും നേരം അടിപൊളി കാട്ടിന്റെ നടുക്കൂടെ നല്ല ഓഫ് റോഡ്. എന്താ അമ്മൂമ്മയാ? ആണോ? കുത്തി പിടിക്കാൻ എടുത്തു വെച്ച വടി നോക്കണേ. അവളെ കയ്യിലുള്ള വടി നോക്കിയാ. കുത്തി പിടിക്കാൻ എടുത്ത് വെച്ച് കുത്തി പിടിക്കാനുള്ളതാ. അമ്മ കാല് കയറ്റിയത് അവിടെ കിടക്കും. അത്രേ ഉള്ളൂ. എടുത്തു കൊണ്ടുപോകാനൊന്നും നടക്കുന്ന കാടിന്റെ നടുവിലൂടെ നമ്മളിങ്ങനെ കരിങ്കല്ലെല്ലാം കൂടി ചവിട്ടി നടക്കണം. അമ്പടി പുളിച്ചു. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചല്ലേ? സമ്മതിക്കില്ല. ഇത് പ്രളയം വന്നപ്പോൾ പൊളിഞ്ഞതാണെന്ന് കേട്ടോ ആ പാലം. പിന്നെ ഇവിടത്തല്ലേ ഈ മരത്തിന്റെ പകുതിയോളം വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ദൈവം നാളെ എത്ര ഉണ്ടാവുമെന്ന്. ഇതിപ്പോൾ തന്നെ ഇങ്ങനെ അവസ്ഥ. സംഭവം ഇത് ഭയങ്കര ഹൈറ്റിലാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. ഇതിന്റെ ഹൈറ്റ് അറിയണമെങ്കിൽ നമ്മൾ ഈ ഒരു ലിഫ്റ്റ് നോക്കണം. ക്യാമറ വെക്കാനൊക്കെ പേടിയുണ്ട്. ഈ വെള്ളച്ചാട്ടം എന്ന് പറയാൻ ഒരക്കുഴി വെള്ളച്ചാട്ടം എൻ്റെ പേര്. ഒരക്കുഴി അല്ലേ? ഏകദേശം 600 അടി താഴ്ചയിലേക്ക് വെള്ളം പോകുന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് 2500 അടി വരെ നമ്മൾ നിൽക്കുന്നു. നമ്മുടെ വീട്ടിലെ ഉരളില്ലേ, അതുപോലത്തെ പൊത്തുകളാണ് കേട്ടോ. നൂറ്റാണ്ടുകൾക്കുമ്പോൾ വെള്ളം ചാടി കംപ്ലീറ്റ് പാറയ്ക്ക് താഴത്തെല്ലാം ഉരുള് പോലെ പൊത്തമുള്ള. അതുകൊണ്ടാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം പേര് വരാൻ കാരണം. ഈ വെള്ളത്തിന് പ്രത്യേകത, ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ
നേരെയല്ല പോകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഉരുള് പോലെ പൊത്തിക്കൂടിയെല്ലാം പോയിട്ട് ഏകദേശം 1/2 കിലോമീറ്ററോളം താഴെ ലാസ്റ്റ് പൊന്തുന്നത്. അതിൻ്റെ ഉദാഹരണം മാത്രമുണ്ട്. ഇടത്തുനിന്ന് വലത്തോടെല്ലാം പതുപോലെ വരുന്നുണ്ടോ. അങ്ങനെ ഇവിടുന്ന് താഴോട്ട് പതിക്കുന്ന വെള്ളം പാറയുടെ പൊത്തിക്കൂടെ പോയിട്ട് പല ഭാഗത്താണ് പൊന്തുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് താഴ്ഭാഗത്തേക്ക് വീണ് പോയാൽ ആൾ പോയി കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു പോക്കുള്ളൂ. കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് അത് അറിയപ്പെടും. പക്ഷേ ഇവിടെ അപകടം ഉണ്ടാകുന്നതാണ് 5 മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ ഉള്ളതുകൊണ്ട് ഇതുവരെ ഒരു വിനോദസഞ്ചാരിയും അപകടത്തിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് പബ്ലിസിറ്റി കുറവ്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്ന് കണ്ടുപോയി പറഞ്ഞ് ഞാനും വരുന്നത് കേട്ടോ. പക്ഷേ ഈ വെള്ളത്തോടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ വീട്ടിൽ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി സഖാവ് രാജൻ്റെ ബോഡി കൊണ്ടിട്ട സ്ഥലമെന്ന് അറിയപ്പെടും. നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങളും കേൾക്കുന്നു. മനോരമയുടെ ഒരു ഫീച്ചർ രാജൻ്റെ ബോഡി പഞ്ചറിട്ട് വെച്ച് പാറ കാണിക്കുന്ന ഈ പാറയാണ്. ഇതെല്ലാം കേട്ടുകളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വേറൊരു പ്രത്യേകത, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്ത് ആർക്കെങ്കിലും എത്തണമെങ്കിൽ കരിയാത്തുംപാറ സ്ഥലമുണ്ട്. നിങ്ങൾ വരുമ്പോൾ കണ്ടില്ല കരിയാത്തുംപാറ. ആ കരിയാത്തുംപാറിന് 3.5 കിലോമീറ്റർ പുഴയിൽ കൂടെ വേനൽക്കാലത്ത് അതിസാഹസികമായ രീതിയിൽ ട്രെക്കിംഗ് ആയിട്ട് കയറി വന്നാൽ മാത്രമേ ഇതിന് അടിഭാഗത്ത് എത്താനൊക്കുള്ളൂ. അങ്ങനെ എത്തിക്കഴിഞ്ഞ് മുകളിലോട്ട് നോക്കിയാൽ ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്ന് താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തില്ല. അവിടെ പറമ്പെല്ലാം നനയ്ക്കാൻ നേരത്ത് ഓസിൻ്റെ സൈഡ് സ്പ്രിംഗ്ലർ വെക്കുന്ന പോലെ 4 സൈഡിലേക്കും ചീറ്റിൽ മാത്രമേ. ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിൻ്റെ സെൻ്ററാണ്. റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് വിനോദസഞ്ചാരികൾ 5 മണി വരെ മാത്രമേ നിർത്തുള്ളൂ. 2018 പ്രളയ സമയത്ത് കേരളത്തിലെ എല്ലാ അണക്കെട്ടും തുറന്നു വിട്ടപ്പം നിങ്ങളിപ്പോൾ നടന്നു വരുമ്പോൾ ഒരു അണക്കെട്ടില്ലേ, കക്ക അണക്കെട്ടാണ്, അത് തുറന്നു വിട്ടു. ആ അണക്കെട്ടിലെ വെള്ളവും കാട്ടിലെ വെള്ളവും കൂടി ഈ തൂക്കുപാലത്തിൻ്റെ മുകളിൽ കൂടെ വന്ന് പതിച്ച 3 ദിവസം. അങ്ങനെയാണ് തൂക്കുപാലം പതിച്ചത്. പിന്നെ വിനോദസഞ്ചാരികൾ ആ പാലത്തേക്ക് താഴ്ഭാഗം കാണാനായിരുന്നു കേട്ടോ. കാണുമ്പോൾ നിസ്സാര പ്ലേസാണ്, ഒന്നും ചെയ്യാനൊക്കെ. ഒരാൾ ഞാനോ നിങ്ങളെ താഴോട്ട് പോയി കഴിഞ്ഞാൽ കർമ്മങ്ങൾ വീട്ടിൽ ചെയ്തുകൂടാ. അതുകൊണ്ട് രക്ഷയില്ല, തെരച്ചിൽ നടത്തില്ല. ഈ തിരക്ക് ഞാൻ ഒരു തെരച്ചിൽ കാണിച്ചു തരാം. നിങ്ങളിവിടെ വരുവാണെങ്കിൽ വെള്ളം യഥാർത്ഥ കുഴിയിലേക്ക് പോകുന്ന കാണിക്കണം. താഴെ വെള്ളമൊക്കെ കാണിച്ചു. വെള്ളം താഴേക്ക് ഉള്ളിലേക്ക് പോവാണ് വെള്ളം. ഇങ്ങനെ പോകുന്ന വെള്ളം അടുത്ത കുട്ടിലേക്കാണ് പോകുന്നത്. താഴെ വെള്ളം അതുകൊണ്ട് പോയി കഴിഞ്ഞാൽ പോയാൾ പോയി കൂടെ വന്നയാൾ തെരച്ചിൽ നടത്തുക. പൊക്കമുള്ള അതുകൊണ്ടാണ് ആ പൊട്ടിലേക്ക് ഒരാൾ കൊണ്ടുപോയത്. അഥവാ മഴക്കാലത്ത് നിങ്ങൾ ചോദിക്കും, മഴക്കാലത്ത് ഒരാൾ അപകടത്തിൽപ്പെട്ടത് താഴ്ഭാഗത്തേക്ക് താഴ്ഭാഗത്തേക്ക് പോയിട്ട് അളവാകമായ പാറങ്ങളാണ്. ഈ പുഴയുടെ അടിഭാഗത്തൊക്കെ തപ്പണമെങ്കിൽ മഴക്കാലത്ത് ഒരു സംവിധാനം നടക്കില്ല. അതുപോലത്തെ വെള്ളമായിരിക്കും. ഇത് വലിയ വലിയ പാറയുടെ ഇടുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ബോഡിയിൽ നിന്ന് പോയാൽ തപ്പിയെടുക്കുക നടക്കും. അതുകൊണ്ടാണ് പോയാൾ പോയി കൂടെ വന്നയാൾ തിരിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഇത് അധികം പബ്ലിസിറ്റി ആവാത്തെന്ന് പറഞ്ഞാൽ 5 മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുകൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഇതുവരെ ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടില്ല. 4-5 പേര് വീണ്ടും മരിക്കുകയാണെങ്കിൽ മാത്രമേ ഇത് പബ്ലിസിറ്റി ആവൂ. തുഷാരികരിയെല്ലാം എത്ര പെട്ടെന്ന് ഫേമസ് ആകാൻ കാരണം എത്രയോ ഡോക്ടേഴ്സ് എഞ്ചിനീയർമാരെല്ലാം അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ട് അവിടെ. ഒരു 5 മണി വരെ വരുന്ന വിനോദസഞ്ചാരികൾക്ക് എല്ലാ സുരക്ഷിതവും കൊടുത്താണ് ഈ ഗൈഡുമാരിവിടെ നോക്കുന്നത്. അതുകൊണ്ട് ഇതിലൊരു അപകടം ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു സാധനം കണ്ടില്ലേ, ഇത് ഫേസ് ടു ഫേസ് ആയിട്ടുള്ള ഈ പാറേന്റെ ഷേപ്പ് ഒരു മുഖത്തിൻ്റെതും പിന്നെ ഒരാൾ ഇങ്ങോട്ടും കൂടെ നിൽക്കുമ്പോൾ ഫേസ് ടു ഫേസ് ആയിട്ട് നമുക്ക് ആ ഒരു പിക്ക് കിട്ടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതുണ്ടാ മൂക്കും മൂക്കും, വായും വായും, കണ്ണും കണ്ണും, താടിയും താടിയും. ലോകത്ത് എവിടെയില്ല നിങ്ങൾക്ക്. അപ്പൊ നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിന് ഇത്രയും കഥകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറഞ്ഞു തന്നെ. ഈ ചേട്ടൻ്റെ പേര് സലോമി തോമസ് കക്ക എന്ന് പറയും. ഓക്കെ, എവിടെ എന്താ ജോബ്? ഇവിടെ ടൂറിസ്റ്റ് ഗൈഡായിട്ട് വർക്ക് ചെയ്യാം. ടൂറിസ്റ്റ് ഗൈഡായി 15 വർഷമായി ഞാൻ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഗൈഡിൻ്റെ സഹായം ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ സാധാരണ എല്ലാ സ്ഥലത്തും വന്നു പോകുന്ന പോലെ നമ്മൾ കണ്ട് ഈ ഒരു സ്ഥലം ആസ്വദിച്ച് പോകാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു സ്ഥലത്തിന് ഇത്രയും പ്രത്യേകതകൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഒരിക്കലും അറിയില്ലായിരുന്നു ഈ ചേട്ടൻ്റെ ഹെൽപ്പ് ഇല്ലായിരുന്നെങ്കിൽ. അങ്ങനെ ഫൈനലി നമ്മൾ ഒരക്കുഴി വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തി. അപ്പോൾ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് സിമ്പിളായിരിക്കുന്നു. പക്ഷേ ഇതിവിടെയുള്ള ഗാർഡ് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായത്. ശ്രീ പറഞ്ഞു. അപ്പോൾ അവരെന്നെ പറയുന്നുണ്ട് എന്ന് വെച്ചാൽ ഈ ഒരു സ്ഥലം എന്തുകൊണ്ട് ഫേമസ് ആവുന്നില്ല എന്ന് വെച്ചാൽ ഇവിടെ അപകടങ്ങൾ അധികം നടക്കുന്നില്ല. നടക്കാൻ ഇവിടുത്തെ ഗാർഡുകൾ സമ്മതിക്കാറില്ല. അങ്ങനെ ഇവിടെ ഫുൾ സെക്യൂരിറ്റി. എല്ലാവരും ഇവിടെ ആര് വരികയാണെങ്കിലും കൂടെ തന്നെ ഉണ്ട്. നമ്മൾ ശരിക്കും അങ്ങോട്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോയല്ലോ, അവിടേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതെ, അപ്പൊ ഗാർഡ് നമ്മൾ ഇവിടെ ഇന്നിപ്പോൾ ആരുമില്ല, അതുകൊണ്ട് തിരക്കില്ലാത്തതുകൊണ്ട് നമ്മളെ അവിടെ ഇറക്കിയിട്ട്
നമ്മളിങ്ങനെ വ്ലോഗ് എടുക്കാൻ വന്നതാണല്ലോ. അപ്പൊ നമുക്ക് അതിന്റെ വിഷ്വൽസ് കാണിച്ചു തന്ന് അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്ന്. അതായത് ഇവിടുന്ന് ഒരാള് ഒരു ടൂറിസ്റ്റ് വീണ് കഴിഞ്ഞാല് നേരെ പുറത്തേക്കൊന്നല്ല പോവാ, നേരെ ഒരു കുഴിയിലേക്ക്. അതായത് ഈ വെള്ളം പോകുന്നത് ഒരു കുഴിയില്ല, പല പാറകളുടെ ഇടയിൽ കൂടാണ് പോകുന്നത്. അപ്പോ ഒരാള് വീണ് കഴിഞ്ഞാല് നേരെ കുഴിയിലേക്ക് പോവാന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ബോഡി തിരിച്ചു കിട്ടൂല, ഒന്നും പറ്റൂല. പക്ഷെ ആരും വീഴൂല ഇവിടുന്ന്. അതാണ് ഇതുവരെ എപ്പോഴും ഗാർഡ് ഉണ്ടാവും, ഫുൾ സെക്യൂർഡ് ആണ്. അതായത് ഇവിടുന്ന് ഇത്രയും വെള്ളം ഒഴുകി പോകുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന ഇത്രയും എമൗണ്ട് വെള്ളം ഇവിടുന്ന് ഒഴുകി പോകുന്നുണ്ടെങ്കിലും ഇതിൽ കുറച്ച് പോലും ഡയറക്റ്റ് താഴേക്ക് എത്തുന്നില്ല. പല കുഴികളിലായിട്ട് മറിഞ്ഞ് പല പാറക്കുഴികളിലായിട്ട് ചെതറി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും എന്ന് വെച്ചാൽ ഒരാൾ വീണ് കഴിഞ്ഞാൽ തെരച്ചിലുകൾ ഇല്ലാത്ത ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് നമ്മൾ ഇപ്പൊ നിൽക്കുന്ന ഈ ഒരു സ്ഥലം. അതായത് ബോഡി വരെ കിട്ടൂല, പല കുഴികളിലേക്ക് പോകുന്ന. ഇവിടുന്ന് തെരച്ചിൽ നടത്താൻ പറ്റുന്ന കാര്യമേ അല്ല. അവരെന്നെ പറയുന്നുണ്ട്, പോയ ആള് പോവുക, തിരിച്ചു വീട്ടിലേക്ക് പോവാ, അത്രേ വിചാരിക്കാനുള്ളൂ. അല്ലാതെ തെരഞ്ഞിറങ്ങാനും ഒന്നിനും പറ്റൂല. അവിടെ കുഴികളായത് കണ്ടോ, അവർ പറഞ്ഞത് ആ കുഴികളായത് ഇത്രയും ഈ വെള്ളം ചാടി വർഷങ്ങളോടുണ്ടായ കുഴികളാണത്. അതേപോലെ താഴത്ത് ഒരുപാട് കുഴികൾ ഉണ്ടായി, പല കുഴികളിലൂടെ പോയിട്ട് ഏതൊക്കെയോ ഭാഗത്തേക്ക് ചെതറി പോവാണ് ഈ വെള്ളം ചെയ്യുന്നത്. ഇതിന്റെ ഒരു തുടർച്ചയാണ് കേട്ടോ. നമ്മൾ മുന്നത്തെ ബ്ലോഗിൽ കണ്ട് മറ്റേ കരിയാത്തുംപാറ ഇതിന്റെ താഴ്ഭാഗമാണ്. പിന്നെ അത് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇനിയിപ്പോൾ അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ എന്ന് വെച്ചിട്ട് പറയുന്നേ ഉള്ളൂ കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് ആ കരിയാത്തുംപാറയിൽ കൂടെ അതിസാഹസികമായി ട്രക്കിങ് ചെയ്തെത്തിയാലേ ഇതിന്റെ ഒരു അടിഭാഗം കുറച്ച് കാണാൻ പറ്റുള്ളൂ. അത് വേനൽക്കാലത്ത് മാത്രം പോസിബിൾ ആണ്. വേനൽക്കാലത്ത് മാത്രം അവർ പറഞ്ഞത് അതിസാഹസികമായി ട്രക്കിംഗ് ചെയ്താൽ മാത്രമേ ഇവിടെ എത്തിയിട്ട് താഴേന്ന് കാണാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞത്. ഓൾമോസ്റ്റ് 4 കിലോമീറ്ററോളം പുഴന്റെ അതിലൂടെ വന്നിട്ട് വേണം ഈ അടിയത്തെ വ്യൂ കാണണമെങ്കിൽ. കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വന്നപ്പോൾ വിചാരിച്ചു, എനിക്ക് അത്ര വലിയൊരു വെള്ളച്ചാട്ടമൊന്നും ആയിട്ട് തോന്നിയില്ല. പക്ഷെ ഇതിന്റെ കഥ കേട്ടപ്പോൾ ഭയങ്കര ഒരു പേടിയൊക്കെ തോന്നുന്നു. രാത്രിയായാലും ഇവിടെ ആനകളും കാട്ടുപോത്തുകളും ഒക്കെ വിഹാര കേന്ദ്രമാണെന്നാണ് പറഞ്ഞത്. പറഞ്ഞ സത്യമാണ്. ദേ കിടക്കുന്നു ആനപ്പിണ്ടി. അപ്പോൾ ഇവിടെ സഞ്ചാരികൾ വന്നാല് ഇവിടെ കുളിക്കാനുള്ള സ്ഥലം. അപ്പൊ ഇവിടെ സഞ്ചാരികൾക്ക് കുളിക്കാം. അതിന് നേരെ അപ്പുറത്തെ സൈഡിലേക്കാണ് നമ്മുടെ വെള്ളച്ചാട്ടം വരുന്നത് കേട്ടോ. ഈ വെള്ളം നേരെ ഫിൽട്ടർ ചെയ്ത് പോണ പോലെ ഉണ്ട് പാറന്റെ ഉള്ളിൽ കൂടെ. അടിപൊളി സെറ്റപ്പ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ യാത്രയുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും നേരെ കമന്റ് ബോക്സിൽ എഴുതുക. പിന്നെ ഈ സ്ഥലം വന്ന് കണ്ടിട്ടില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഭൂരിഭാഗം ആൾക്കാരും വന്ന് കണ്ടിട്ടുണ്ടാവും. മെയിനായിട്ട് ഈ സ്ഥലം, അതെ ഈ സ്ഥലം ഇവിടെ വന്ന് കണ്ടിട്ടില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്ന് കാണാൻ ശ്രമിക്കുക. ഇത്രയും നല്ലൊരു വ്യൂ നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഇത്രയും നല്ലൊരു ഫീൽ നമുക്ക് ഇവിടുത്തെ ഒരു കഥ കേൾക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു സ്ഥലത്തിനോട് കഥ കേട്ടിട്ട് നമ്മൾ ഈ ഒരു സ്ഥലം കാണണം. ഭയാനകമായൊരു ഫീലുണ്ട്. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരെ ശ്രീലക്ഷ്മി, ഷാമിയ.